എല്ലാവർക്കും നമസ്കാരം. ആരോം ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്ന് ചെറിയൊരു ചാറ്റൽ മഴ വന്നാൽ പോലും പനി അല്ലെങ്കിൽ ജലദോഷം അല്ലെങ്കിൽ കഫക്കെട്ട് ഇതൊക്കെ വരുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാർ. ഇത്തരത്തിലുണ്ടാകുന്ന ഒരു ജലദോഷം അല്ലെങ്കിൽ ചുമ, പനി തുടങ്ങിയവ മാറ്റിയെടുക്കാൻ പറ്റുന്ന വളരെ ലളിതമായൊരു ഫലപ്രയോഗത്തെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നോക്കൂ, ഈ കാണുന്നത് ഒരു മഞ്ഞളാണ്. നല്ല ഉണങ്ങിയ മഞ്ഞൾ. നമ്മുടെ എല്ലാം വീട്ടിൽ കാണും ഇങ്ങനത്തെ നല്ല ഉണങ്ങിയ മഞ്ഞൾ. നമ്മുടെ ആഹാരത്തിലെ ഒരു മുഖ്യ ഘടകമാണ് മഞ്ഞൾ. ഈ ഉണങ്ങിയ മഞ്ഞൾ നമ്മൾ ഈ കനലിൽ നന്നായിട്ട് ചുട്ടെടുക്കുക. ഈ ചുട്ടെടുത്ത മഞ്ഞൾ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ശ്രദ്ധിക്കുക, നന്നായിട്ട് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കുക. ആ പൊടി നമ്മുടെ ഈ രാസനാദിപ്പൊടിയൊക്കെ നമ്മൾ തലയിൽ നെറുകന്തലയിൽ തേച്ച് നന്നായിട്ട് തിരുമില്ലേ കുളി കഴിഞ്ഞിട്ട്, അതുപോലെ നെറുകന്തലയിൽ തേച്ച് നന്നായിട്ട് തിരുമുക. ഇതുപോലെ രാവിലെയും രാത്രി കിടക്കുന്നതിൻ്റെ മുമ്പും തലയിൽ തിരുമുക. അങ്ങനെ 2 ദിവസം നമ്മളിതുപോലെ തിരുമുകയാണെങ്കിൽ മഴ കൊണ്ടുണ്ടാകുന്ന ജലദോഷവും പനിയും കഫക്കെട്ടും ഒക്കെ എത്രയും പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി കുറേ നാളുകളായിട്ട് ഇതുപോലെ ജലദോഷവും പനിയും ഉള്ള ആളുകളാണെങ്കിൽ ഇതേ മഞ്ഞൾ ഉണക്കി പൊടിച്ചെടുക്കുക. ഈ ചൂർണം 1 ടീസ്പൂൺ 1 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് രാവിലെ നമ്മൾ വെറും വയറ്റിനൊന്ന് കഴിക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് 1 മാസം കഴിക്കാൻ നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മരുന്ന് ഉള്ളിൽ കഴിക്കുമ്പം, അത് ഏത് മരുന്നാണെങ്കിലും ആയുർവേദം മരുന്ന് നമ്മൾ ഉള്ളിൽ കഴിക്കുമ്പോൾ അതൊന്ന് നമ്മുടെ വയറൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ആ മരുന്നിൻ്റെ കറക്റ്റായിട്ടുള്ള ഗുണം നമുക്ക് ശരീരത്തിന് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.